പശു പ്രസവിച്ചാലുടൻ കാൽസ്യം കൊടുക്കണമെന്നുള്ളൊരു ചോദ്യം ഇത് പല കോണുകളിൽ നിന്ന് ക്ഷീരകർഷകർ ചോദിക്കുന്നതാണ്. ശരിക്ക് പശു പ്രസവിച്ചാൽ ഉടനെ കാൽസ്യം കൊടുക്കണോ എന്നുള്ളതിനുപരി കാൽസ്യം എന്തിനു കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നിലധികം പ്രസവിച്ചിട്ടുള്ള പശുക്കളിലും ഉൽപ്പാദനം കൂടുതലുള്ള പശുക്കളിലും കാൽസ്യത്തിൻ്റെ കുറവുണ്ടാകും. കാൽസ്യം എന്തുകൊണ്ടാണ് വേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ പശുവിന് പാലുൽപ്പാദനത്തിൽ കാൽസ്യം ആവശ്യമാണ്. ഈ കാൽസ്യം പാലിലൂടെ ഒരുപാട് ശരീരത്തിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാൽസ്യം കൂടുതലായി ഇതിന് വേണ്ടി വരുന്നത്. പക്ഷേ കടിഞ്ഞൂൽ പശുക്കൾക്കും ആരോഗ്യമുള്ള രണ്ടാമത്തെ പ്രസവം ഉള്ള പശുക്കൾക്കും നമുക്ക് കാൽസ്യം അങ്ങനെ ഇഞ്ചക്ഷനായി കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാര്യം അതിൻ്റെ ശരീരത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന കാൽസ്യം അതിന് പര്യാപ്തമാണ് പാലുൽപാദനത്തിന്. പക്ഷേ 2 അതിലധികമോ പ്രസവിച്ചിട്ടുള്ള ആരോഗ്യക്കുറവുള്ള പശുക്കളാണെങ്കിൽ പ്രസവം കഴിഞ്ഞ് ആദ്യത്തെ 48 മണിക്കൂറിനുള്ളിൽ കാൽസ്യത്തിൻ്റെ കുറവ് വന്ന് ചിലപ്പോൾ കിടന്നു പോകാനുള്ള ക്ഷീരസന്നി എന്നൊക്കെ പറയും സാധ്യത കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ചില പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. തീറ്റ കൊടുക്കുമ്പോൾ കാൽസ്യം അടങ്ങിയ മിശ്രിതം കൊടുക്കാം, കാൽസ്യം അടങ്ങിയ ജെല്ല് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നീട് കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ വ്യക്തമായ ലക്ഷണങ്ങൾ കാണിക്കും. അത് നമുക്ക് ഒരു ടോക്കിൽ പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടും. മറ്റ് ഒരുപാട് കാരണങ്ങളുണ്ട് തീറ്റ എടുക്കാതിരിക്കാനും ഈ കാൽസ്യക്കുറവും തമ്മിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. പക്ഷേ പാല് പെട്ടെന്ന് കുറയുക, നടക്കാനുള്ള ബുദ്ധിമുട്ട്, തീറ്റ എടുക്കാതിരിക്കുക, കരവസ്തുക്കൾ തിന്നാതിരിക്കുക, ഇതൊക്കെ ഒരു പരിധിവരെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് കാണുന്നത് പ്രസവിച്ച ആദ്യത്തെ ഒരു 2-3 ദിവസത്തിനുള്ളിലാണ്. അറിയാവുന്ന ഒരു ഡോക്ടറെ വിളിച്ച് കാണിച്ചാൽ പുള്ളിക്കറിയാം കാൽസ്യം എടുക്കണോ വേണ്ടേ എന്നുള്ളത്. ആവശ്യമില്ലാത്ത ഒരു കേസിൽ കാൽസ്യം എടുക്കുകയാണെങ്കിൽ വിപരീത ഫലവും ഉണ്ടാവും. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് 7 മാസം, ഇത് ഗർഭാവസ്ഥയിൽ പശു ചെനയായിരിക്കുമ്പോൾ 7 മാസം വരെ കാൽസ്യം ധാതുക്കളും ഒക്കെ ചേർന്നിട്ടുള്ളത് കൊടുക്കാവൂ. കാൽസ്യം അടങ്ങിയ ധാതുക്കൾ കൊടുക്കാവൂ. 7 മാസം കഴിഞ്ഞ് കാൽസ്യം തീറ്റയിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ പ്രസവം വരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായി പ്രസവം കഴിഞ്ഞ് അന്നോ പിറ്റേന്നോ ഇതിന് കാൽസ്യക്കുറവുണ്ടാവുകയും പശു വീഴുകയും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് 7 മാസം ചെന വരെയേ കാൽസ്യം കൊടുക്കാവൂ. ആവശ്യമില്ലാതെ കാൽസ്യം കൊടുക്കരുത്. കാൽസ്യം ആവശ്യമില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ വിപരീത ഫലമുണ്ടാകും, പശു കടപ്പിലാവുകയും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. കറവയുള്ള ഒരു പശുവിന് ഒരു 125 ഗ്രാം വരെ ഒരു ഡെയിലി നമുക്ക് കാൽസ്യം കൊടുക്കേണ്ടി വരും.